ഹലോ യൂട്യൂബ് ഡോഹേരിസ് ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യണം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കരീസ്മയുടെ റീസ്റ്റോറേഷൻ്റെ ഭാഗമായിട്ട് അതിന് മുന്നേ ഞാൻ റീസ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പാർട്സ് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തതും ഓൺലൈനായിട്ട് മാത്രമല്ല ഷോപ്പിൽ നിന്ന് വാങ്ങിയതുകൊണ്ട് അപ്പം ഇതിനെ എല്ലാം ഒന്ന് അൺബോക്സ് ചെയ്യുക. ഈ ബൈക്ക് റീസ്റ്റോറേഷന് മുന്നേ ആയിട്ട് ഇതിലെ ഓരോ പാർട്സിൻ്റെ റേറ്റും ആ പാർട്സിനെയും കൂടി ഒന്ന് നിങ്ങളോടൊപ്പം സഞ്ചരിക്കുക, അത് അൺബോക്സ് ചെയ്ത് സഞ്ചരിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ് ബൈക്ക് റീസ്റ്റോർ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പുതിയ പാർട്സ് അൺബോക്സ് ചെയ്യുന്നതൊരു ഗൂസ് ബംസ് വരുന്നൊരു മൊമെൻ്റാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട് ഇതൊക്കെ കാണാൻ. ഞാനും ഇത്തരത്തിലുള്ള വീഡിയോസ് കണ്ടിരുന്നതാണ്. അപ്പോൾ അത്രയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് കരുതണു. എന്തായാലും നമുക്കിതിന് അൺബോക്സ് ചെയ്യാൻ നോക്കാം. നമ്മുടെ അടുത്തൊരു 3 വലിയ ബോക്സ് ഒരു ചെറിയ ബോക്സും ഉണ്ട്. 2 വലിയ ബോക്സ് ഓൺലൈൻ ഓർഡർ ചെയ്തതും ഒരെണ്ണം ലോക്കൽ സ്റ്റോറിൽ നിന്ന് ഔട്ട്സോഴ്സ് ചെയ്തതാണ്. പിന്നെ നമ്മളുടെ ചെറിയ ബോക്സ് ഞാനിവിടെ ഓൾറെഡി ആ റെഡ് ബോക്സ് റൈറ്റിൽ കാണുന്നത് ഓൾറെഡി ഞാനിവിടെ കീപ്പ് ചെയ്തിരുന്നതാണ്. നമുക്കിത് അൺബോക്സ് ചെയ്തിട്ട് നമ്മളുടെ ബൈക്ക് റീസ്റ്റോർ ചെയ്യുന്നതിന് മുന്നേ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകുന്നതിന് മുന്നേ നമുക്ക് ഈ പാർട്സുകളെ ഒന്ന് നോക്കാം. ഇതിന് മുന്നേ ഞാൻ ഒരു പാർട്ട് 1 വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ പാർട്ട് 1 വീഡിയോക്കകത്ത് നമ്മളുടെ ബൈക്കിൻ്റെ കണ്ടീഷനും നിലവിലുള്ള ബൈക്കിൻ്റെ കണ്ടീഷനും നമ്മൾ റീസ്റ്റോർ ചെയ്യുന്നതിന് മുന്നത്തെ ഒരു പിക്ചർ തരാൻ വേണ്ടിയിട്ടാണ് ആ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇനി ഈ പാർട്സ് വെച്ചിട്ടായിരിക്കും നമ്മളതിനെ റീസ്റ്റോർ ചെയ്യാൻ പോകുന്നത്. നിലവിലെ ബൈക്കിൻ്റെ ഇതിലെല്ലാം ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് എൻജിൻ പാർട്സൊന്നും നമ്മളിവിടെ ഓർഡർ ചെയ്തിട്ടില്ല. നമ്മൾ കിറ്റും അതേപോലെ പുറത്തോട്ട് വരുന്ന ഐറ്റംസാണ് ഇതിനകത്ത് ഓർഡർ ചെയ്തിട്ടുള്ളത്. എൻജിൻ പാർട്സ് എല്ലാം നമ്മൾ വർക്ക്ഷോപ്പിലെ ആളെ കൊണ്ട് തന്നെയാണ് റീപ്ലേസ് ചെയ്യിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ ഐറ്റം നമുക്ക് പുറത്തെടുക്കാം. ആദ്യത്തെ ഐറ്റം നമ്മൾ ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന ഈ ബോക്സ് തന്നെ നമുക്ക് എടുക്കാം. ബോക്സ് എല്ലാം കവേർഡാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമ്മളുടെ എയർ ഫിൽറ്ററൊക്കെ വെക്കുന്ന ബോക്സാണ്. CARAC എന്നൊക്കെയാണ് പറയുന്നത് ഇതിനെ. അപ്പോൾ ഇതിലാണ് നമ്മുടെ എയർ ഫിൽറ്റർ ഉണ്ടാകും. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ സർവീസ് ചെയ്യുന്ന സമയത്ത് ബൈക്ക് നോർമലി സർവീസ് ചെയ്യുമ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റും, എയർ ഫിൽറ്ററും മാറ്റും. ഈ പൊസിഷനിലായിരിക്കും നമ്മുടെ എയർ ഫിൽറ്റർ വരുന്നത്. ഇത് ബൈക്കിൻ്റെ ഇടത്തെ ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ നമ്മളിരിക്കുന്ന കാലൊക്കെ വെക്കുന്ന ഭാഗത്ത് ഉൾഭാഗത്തായിട്ട് വരുന്നൊരു ഭാഗമാണ്. ഇവിടെ നിന്നാണ് കാർബറേറ്റർ എന്നുള്ള കണക്ഷൻ ഹോൾസ് ഇതിലോട്ട് വരിക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 325 രൂപയാണ് കേട്ടോ. ഇതിനകത്ത് വേറൊരു പീസും കൂടി ഉണ്ട്. ഇതെനിക്ക് എന്തിനാണെന്ന് അറിയില്ല, ഇതിൻ്റെ ഉള്ളിൽ വരുന്നതാണോ സംശയമുണ്ട്. എന്തായാലും വർക്ക്ഷോപ്പിൽ പോകുമ്പോൾ നമുക്ക് ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ച് നോക്കാം ഇതിൻ്റെ ആവശ്യമുണ്ടോ ഇല്ല എന്നുള്ളത്. ഞാൻ അതിൽ തന്നെ വെച്ചു. ഇനി രണ്ടാമത്തെ ബോക്സ് എടുക്കാം. ഈ രണ്ടാമത്തെ ബോക്സ് നമുക്ക് വരുന്നത് ലൈറ്റ് അസി ടെയിൽ, അതായത് നമ്മളുടെ ബാക്കിൽ ടെയിൽ ലൈറ്റാണ്, ബ്രേക്ക് ലൈറ്റ് എന്നൊക്കെ പറയണത്. 412 രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് തുറക്കാം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. എനിക്ക് കരീസ്മയുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഈ ബ്രേക്ക് ലൈറ്റും ഫ്രണ്ടിലത്തെ ലൈറ്റുമാണ്. ഇത് അതിന് തരുന്ന ഒരു സെക്സി ലുക്ക് അല്ലെങ്കിൽ ഒരു സ്പോർട്ടി ലുക്ക് ഭയങ്കര കേട്ടോ. പ്രത്യേകിച്ച് ഇതിന് ഐസ് പോലെയാണ്, നമുക്കതിൻ്റെ ഐസാണ് കണ്ണുകളാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ആ ഒരു ഫീലാണ് ഇതിൻ്റെ ബ്രേക്ക് ലൈറ്റ്. എനിക്കത് ബ്രേക്ക് ലൈറ്റ് കത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ ബ്രേക്ക് ലൈറ്റാണ്, ബ്രാൻഡ് ന്യൂ ബ്രേക്ക് ലൈറ്റാണ്. പിന്നെ നമ്മൾ ഇവിടെ എല്ലാം ഹീറോ ഹോണ്ടയുടെ ജെന്യൂൻ പാർട്സ് വെച്ചിട്ട് തന്നെയാട്ടോ റീസ്റ്റോർ ചെയ്യുന്നത്. നമ്മൾ വേറെ സെക്കൻഡ് ക്വാളിറ്റി സായി എന്നൊക്കെ പറയുന്ന പ്രൊഡക്ട്സ് ഉണ്ട്. നമ്മളതൊന്നുമില്ല, അങ്ങനത്തെ യുണിമിൻ്റെ അങ്ങനെ എന്തോ. ഇത് മീറ്ററിൻ്റെ അപ്പർ അസി കേസാണ്. അപ്പം നമ്മുടെ കരീസ്മയുടെ സ്പീഡോമീറ്ററിന് ഭയങ്കര റേറ്റാണ്. അപ്പോൾ നിലവിലുള്ള സ്പീഡോമീറ്ററിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്നാലും റീസ്റ്റോർ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പുതിയ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ ഔട്ടർ കവർ മാറ്റുകയാണ്. സ്പീഡോമീറ്റർ മൊത്തം റീപ്ലേസ് ചെയ്യാന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ചെയ്യരുത്, അത് കാരണം അത്രയും റേറ്റ് വരുന്ന സാധനമാണ്. പിന്നെ ഈ ഒരു ഇത് തുറന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ കവർ കാണിച്ചുതരാം. ഈ മീറ്റർ 3 ഭാഗമായിട്ടാണ് വരുന്നത്. ഏറ്റവും താഴെ അതിൻ്റെ മെയിൻ ഇലക്ട്രിക്കൽ ഇതൊക്കെ വരുന്നൊരു പ്ലാറ്റ്ഫോം, ഇതൊരു വൈറ്റ് കവർ വരും. നടുക്ക് ഈ ഒരു കവർ വരും. അതിൻ്റെ മുകളിലൊരു ഔട്ടർ കവറും വരും. അപ്പോൾ ഈ നടുക്കത്തെ കവർ റീപ്ലേസ് ചെയ്താൽ തന്നെ നമുക്കൊരു പുതിയ മീറ്ററിൻ്റെ ഫീൽ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കവർ യൂസ് ചെയ്യണത് കേട്ടോ. അപ്പം നിങ്ങൾ മീറ്ററൊക്കെ മാറ്റുമ്പോൾ നിങ്ങൾക്ക് പുതിയ ലുക്ക് കിട്ടണമെങ്കിൽ അങ്ങനത്തെ ചെറിയ ട്രിക്സ് ഉപയോഗിച്ചാൽ നല്ലതായിരിക്കും. നമുക്ക് ഈ വലിയ ബോക്സ് എടുക്കുക. വലിയ ബോക്സ് നമ്മുടെ ലെഫ്റ്റ് സൈഡ് കിറ്റാണ് വരുന്നത് ഫ്രണ്ടിലത്തെ. അതിന് 1800 രൂപയാണ്. LFR എന്ന് പറഞ്ഞിട്ട് ലെഫ്റ്റ് ഫ്രണ്ടാണ് അത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് ഓൺലൈനൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് LFRും RFRൊക്കെ നോക്കി ഓർഡർ ചെയ്യണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ 2 ഓർഡർ ചെയ്തിട്ട് ലെഫ്റ്റിന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് നമ്മളുടെ ഫ്രണ്ടിൽ വരുന്ന മെയിൻ കിറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വരുന്ന കേട്ടോ. പിന്നെ ഇത് വന്നിട്ടുള്ള എല്ലാം ഹീറോയുടെയാണ്. അപ്പോൾ ഹീറോ ഹോണ്ട ആയിരുന്നു എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടം. പക്ഷേ ഹീറോ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഹീറോ അല്ലേ ഉള്ളൂ, ഹീറോ ഹോണ്ട ഇല്ലല്ലോ. അപ്പം ഇതിനെ നമുക്ക് പുറത്തേക്ക് എടുക്കാം. ലെഫ്റ്റ് സൈഡിലെ കിറ്റാണ് ഈ കാണുന്നത്. ഇതിന് നമുക്ക് ഈ ഒരു ബബിൾ ബോക്സിൽ നിന്നും കൂടി പുറത്തേക്ക് എടുക്കാം.
നല്ല ബ്രാൻഡ് ന്യൂ ഫീലിംഗ് ഉണ്ട് കേട്ടോ. മൊത്തത്തിൽ ആ ഒരു ഒറിജിനൽ ഹീറോയുടെ തന്നെ നല്ല ഫീലുണ്ട്, നല്ല പെയിൻറ്റ് ഫിനിഷ് ഉണ്ട്. സ്റ്റിക്കേഴ്സൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. എനിക്കൊരു സംശയം സ്റ്റിക്കേഴ്സ് ഉണ്ടാവും എന്നുള്ളതായിരുന്നു. സ്റ്റിക്കറോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ അതിൻ്റെ പിന്നാലെ പോകണ്ട. അപ്പോൾ അത് നമ്മൾ കണ്ടത് ലെഫ്റ്റ് സൈഡായിരുന്നു അല്ലേ. ഇനിയിപ്പോൾ അതേപോലെ നമ്മൾക്കിനി അടുത്തത് റൈറ്റ് സൈഡാണ്. ഇതിൻ്റെ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, 1800. ഞാനിത് ഓൺലൈൻ ഓർഡർ ചെയ്തപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ വില 2400 ആയിരുന്നു കേട്ടോ. പക്ഷേ ഭാഗ്യത്തിന് പിന്നെ ഞാൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓർഡർ ചെയ്ത ആൾ പറഞ്ഞ് എൻ്റെ അടുത്ത് 1800 ഉള്ളൂ, പ്രൈസ് കറക്ഷൻ ഉണ്ട്. അപ്പോൾ തന്നെ ഒരു സമാധാനമായി. അപ്പം ഇത് നമ്മൾ തുറക്കാം. ഇതും ആക്ച്വലി സെയിം ടൈപ്പ് റൈറ്റ് സൈഡ് എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ലെഫ്റ്റും റൈറ്റും ഫ്രണ്ടിലത്തെ കിറ്റിലെ മെയിൻ ഭാഗമാണ് ഈ വരുന്നത്. ഇത് രണ്ടും ഹെഡ്ലൈറ്റും ആ സെൻറ്ററത്തെ പീസും മുകളിലത്തെ വൈസറും കൂടി വന്നാൽ തന്നെ ഫ്രണ്ട് ഫുൾ ആ കിറ്റിൻ്റെ ഭാഗമായിട്ടോ. അപ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡാണത്. അപ്പോൾ ലെഫ്റ്റും റൈറ്റും നമ്മളിങ്ങനെ താഴെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനം നമ്മൾ പുറത്തെടുത്തു. ഇത് നമ്മളുടെ ആദ്യത്തെ ബോക്സിൽ ഇനി ഒന്നും കൂടി ഉണ്ട്. ഇത് വരുന്നത് എനിക്ക് തോന്നുന്നത് ഇത് നമ്മളുടെ ലൈറ്റ് ഹെഡ്. ഇത് നമ്മുടെ ഹെഡ് ലൈറ്റ് ആട്ടോ ഫ്രണ്ടിലെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഏറ്റവും ഇഷ്ടം കരീസ്മയുടെ ബാക്ക് ലൈറ്റും ഫ്രണ്ട് ലൈറ്റുമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1305 രൂപയാട്ടോ. ഇതിനെ നമുക്ക് തുറന്ന് പുറത്തേക്ക് എടുക്കാം. ഇതെല്ലാം വരുന്നത് വിത്തൗട്ട് ബൾബാണ്. അപ്പോൾ ബൾബിനെ നമ്മൾ സെപ്പറേറ്റ് മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ആ ബൾബ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമുക്ക് തുറക്കാം. ഇത് തുറന്നു കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളുടെ ഫ്രണ്ട് ഹെഡ്ലൈറ്റ് എടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ഹെഡ്ലൈറ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഭാഗമാണ് കരീസ്മയുടെ ഫ്രണ്ട് ഹെഡ്ലൈറ്റും ബാക്ക് ടെയിൽ ലൈറ്റും എന്ന് പറയുന്നത്. ആ ഒരു രണ്ട് കണ്ണുകൾ തന്നെ എന്താ പറയുക, ഭയങ്കര ഫീലാണ്. നല്ല രസമുള്ള കാണാൻ ഭംഗിയുള്ള ഭാഗമാണ് കരീസ്മയുടെ അത്. അപ്പോൾ അത് ലൂമാക്സിൻ്റെ ഒറിജിനൽ തന്നെയാണ് ലൂമാക്സിന് എഴുതിയിട്ടുള്ളത്. ലൂമാക്സ് ആണ് ആ ഒരു ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഹീറോക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ലൂമാക്സ് ടൈം എഴുതി വന്നിട്ടുള്ളത്. നിങ്ങൾ ഒറിജിനൽ വാങ്ങുമ്പോൾ ലൂമാക്സ് തന്നെ കാണും. ലൂമാക്സ് എന്നിട്ട് സെപ്പറേറ്റ് നിങ്ങൾക്ക് സൈറ്റിൽ കണ്ട് അത് വാങ്ങുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ലൂമാക്സിൻ്റെ തന്നെയാണ് ലൈറ്റ് ഹീറോക്ക് കൊടുക്കുന്നത്. ഇതെടുക്കുക. ഇതെന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്പ്രിങ് ആട്ടോ. നമ്മുടെ ബ്രേക്ക് പെഡലിൽ താഴേക്ക് വരുന്നൊരു സ്പ്രിങ് ഉണ്ടല്ലോ, അതാണ്. 15 രൂപയാണ് ഒരു സ്പ്രിങ്ങിന് വരുന്നത്. പാക്കറ്റായിട്ട് ഓൺലൈൻ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മളതിനെ പാക്കറ്റായിട്ട് മേടിച്ചെന്നേ ഉള്ളൂ. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞത് നമ്മളുടെ ബാക്കിലെ സ്റ്റേ ആണിത്. നമ്മളുടെ റിയർ ലൈറ്റിലെ ബ്രേക്ക് ലൈറ്റിന് താഴെ വരുന്ന സ്റ്റേ ആട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് വരുന്നത് ഇത് എനിക്ക് അത് സ്പീഡോമീറ്ററിൻ്റെ സെൻസറാട്ടോ. അപ്പം നമ്മളുടെ കരീസ്മയിൽ എന്ന് പറഞ്ഞാൽ അനലോഗ് ഡിജിറ്റലും കൂടി മീറ്ററാണല്ലോ വരുന്നത്. അപ്പോൾ ആ റീഡിങ്ങിനെ അനലോഗിനെ ഡിജിറ്റലാക്കി മാറ്റുന്നത് ഈ സെൻസറാണ്. ഈ സെൻസർ ഷോപ്പിലൊന്നും കിട്ടാല്ല കേട്ടോ. ഞാൻ കുറേ കറങ്ങിയതാണ് ഈ സെൻസർ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് ഓൺലൈനിൽ കിട്ടിയ കാരണം ഞാൻ മേടിച്ചതാണ്. ഇതിന് 630 രൂപയാണ് വന്നത്. ഞാൻ വേറൊരു ഷോപ്പിൽ അവർ വരുത്താമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് 2000 രൂപയാണ് പറഞ്ഞത്. പക്ഷേ ഇതിനൊരു ഹാക്ക് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അഥവാ ഈ സ്പീഡോമീറ്റർ സെൻസർ കിട്ടുന്നില്ലെങ്കിൽ പാഷൻ പ്രോയുടെ സ്പീഡോമീറ്റർ സെൻസർ ഉപയോഗിച്ചാലും മതി കേട്ടോ. രണ്ടും കറക്റ്റ് ഫിറ്റിംഗ് ആണ്. അപ്പോൾ കിട്ടുന്നില്ലേ പാഷൻ പ്രോയുടെ യൂസ് ചെയ്തുള്ളൂ. എനിക്ക് ഭാഗ്യത്തിന് കരീസ്മയുടെ തന്നെ കിട്ടി. പിന്നെ ഇത് നമ്മളുടെ ഇൻസുലേറ്ററാണ്. കാർബറേറ്ററിൽ നിന്ന് നമ്മളുടെ എൻജിൻ സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗത്തോട്ട് പോകുന്ന ഇൻസുലേറ്ററാണ്. എൻ്റേത് ഉള്ളത് നാശമായിട്ട് അത് ഹീറ്റ് ചെയ്തിട്ടൊക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യം വർക്ക്ഷോപ്പിലുള്ളവർ വെച്ചത്. അപ്പം ഇത് തുറന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മളുടെ എൻജിൻ്റെ സിലിണ്ടർ ഹെഡിലോട്ട് കണക്ട് ചെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ ഈ ഭാഗം ബാക്കിൽ ഈ ഭാഗം വരുന്നത് സിലിണ്ടർ ഹെഡിലോട്ട് കണക്ട് ചെയ്യുന്നതും ഇത് നമ്മുടെ കാർബറേറ്ററിൻ്റെ ഫ്രണ്ടിലോട്ട് കണക്ട് ചെയ്യുന്ന ഭാഗമാണ്. അതാണ് ഇതിൻ്റെ ഇൻസുലേറ്റർ എന്നാണ് ഇതിനെ പറയുക. അപ്പം ഇൻസുലേറ്റർ നമ്മൾ കണ്ടു. നമ്മൾ കുറേയൊക്കെ പാർട്സ് സോഴ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ മെയിൻ പാർട്സായ ടാങ്ക്, കാർബറേറ്റർ, എൻജിൻ പാർട്സ് അതൊന്നും നമ്മളിതിൽ സോഴ്സ് ചെയ്തിട്ടില്ല. ടാങ്ക് നമ്മൾ ഓൾറെഡി ഉണ്ട്. പിന്നെ ഇത് വരുന്നത് നമ്മളുടെ ഹാൻഡിലാട്ടോ. നമ്മളുടെ നോർമൽ കമ്പനി ഹാൻഡിലാണ്. ചില ആൾക്കാർക്ക് ഒന്നുകൂടെ ബാർ ഹാൻഡിലൊക്കെ ആണെങ്കിലും ഇഷ്ടം. പക്ഷേ ഞാൻ എന്തായാലും ഒറിജിനൽ കരീസ്മയുടെ ഹാൻഡിൽ തന്നെ പോകുന്നു. 396 റുപ്പീസ്, 396 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഈ MRP തന്നെ ആട്ടോ അവരെൻ്റെ അടുത്ത് ചാർജ് ചെയ്തത്. അതുകൊണ്ട് ഞാൻ ആ റേറ്റ് തന്നെ പറയണത്. അവർ ഡിസ്കൗണ്ടഡ് റേറ്റ് ഒന്നും അല്ല കിട്ടിയിട്ടുള്ളത്. MRP എന്താണോ എഴുതിയത് അത് തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് വരുന്നത് സെൻറ്ററിലെ കൗളാണ്, 355 രൂപ. അത് നമ്മളുടെ ഫ്രണ്ടിലെ ലെഫ്റ്റ് റൈറ്റ് കിറ്റിൻ്റെ നടുക്ക് വരുന്ന ഭാഗമല്ലേ, വൈസറിൻ്റെ തൊട്ട് താഴെയായിട്ട്. ഇത് ഹെഡ്ലൈറ്റിൻ്റെ മുകളിലും വൈസറിൻ്റെ താഴെയായിട്ട് വരുന്ന ഭാഗമാണ്. അപ്പോൾ ഇതും ഹെഡ്ലൈറ്റും ലെഫ്റ്റ് റൈറ്റ് കിറ്റിൻ്റെ ഭാഗവും ഫ്രണ്ടിലത്തെ മുകളിൽ വൈസറും വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് ഭാഗം ഫിനിഷ് ആയിട്ടോ. അപ്പോൾ ഇതാണ് ആ സെൻറ്ററിലെ ഭാഗം വരുന്നത്.
ഇനി നമുക്ക് നോക്കാം, ഇത് ഫ്രണ്ടിലെ സ്റ്റേ ആണ്, 50 രൂപയാണ് വരുന്നത്. ഇവിടെയാണ് നമ്മൾ നമ്പർ പ്ലേറ്റ് അറ്റാച്ച് ചെയ്യുക. ഇത് സാധാരണ കേസിൽ നമ്മളുടെ ഹെഡ്ലൈറ്റിൻ്റെ താഴെ ഡയറക്റ്റ് ഫിറ്റിംഗ് ആണ്, സ്ക്രൂ വെച്ചിട്ട് ഫിറ്റ് ചെയ്യണം. ഇവിടെ ഡയറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാണ് ചെയ്യാറ് ഹെഡ്ലൈറ്റിൻ്റെ താഴെയായിട്ട്. ഇത് ഫ്രണ്ടിലെ സ്റ്റേ. നേരത്തെ നമ്മളൊരു ബാക്കിലെ സ്റ്റേ എടുത്തിട്ടുണ്ടായിരുന്നല്ലേ, ഈ ബാക്കിലെ സ്റ്റേ ഇത് വരുന്നത് നമ്മളുടെ ബാക്ക് ലൈറ്റിൻ്റെ താഴെയാണ്. ഇത് നമ്മുടെ ബാക്കിലെ ബ്രേക്ക് ലൈറ്റ് ഉണ്ടല്ലോ, ബ്രേക്ക് ലൈറ്റ് കവറിനകത്താണ്. ഞാനിപ്പോൾ പുറത്തേക്ക് എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ ബ്രേക്ക് ലൈറ്റിൻ്റെ താഴെയായിട്ടാണ് റിയർ സ്റ്റേ. അപ്പോൾ 2 സ്റ്റേ ഉണ്ട്, ഫ്രണ്ടിലും ഉണ്ട് ബാക്കിലും സ്റ്റേ ഉണ്ട് കേട്ടോ. അത് ഉള്ളിൽ വെക്കുന്നത് ഞാൻ ആ റിയർ ലൈറ്റ് പുറത്തേക്ക് വെച്ചേക്കാം. ഓക്കെ, പിന്നെ ഇത് നമ്മളുടെ ഹോൾസാണ്. ഇതിന് 45 രൂപയാണ് വരുന്നത്. ഇത് നമ്മളുടെ കാർബറേറ്ററിൻ്റെ ബാക്ക് ഭാഗത്തുനിന്ന് നമ്മളുടെ നേരത്തെ കാണിച്ച എയർ ഫിൽറ്ററിൻ്റെ ബോക്സ് ഉണ്ടല്ലോ അതിലോട്ട് കണക്ഷൻ വരുന്ന ഹോൾസ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഭാഗം, അതായത് ഈ ബാക്കിലോട്ട് ഇതിൻ്റെ ഈ കാണുന്ന പോലെ നമ്മളുടെ ഹോൾസിൻ്റെ ഈ സൈഡ് ഇവിടെ കണക്റ്റഡ് ആവും. അപ്പുറത്തെ ഭാഗമാണ് നമ്മുടെ കാർബറേറ്ററിൻ്റെ ബാക്ക് സൈഡിലോട്ട് കണക്റ്റഡ് ആവുക. 45 രൂപയാണ് അതിന് വരുന്നത്. പിന്നെ നമ്മൾ നോക്കുന്നത് ഇത് നമ്മളുടെ വിങ്കർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻഡിക്കേറ്ററാണ്. ഇതെല്ലാം ബൾബില്ലാതെയാണ് വരുന്നത്. ഇത് ഫ്രണ്ടിലെ ലെഫ്റ്റ് സൈഡാണ്, LFR എന്ന് എഴുതിയിട്ടുള്ളത് ലെഫ്റ്റ് ഫ്രണ്ട് എന്നാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ ഇൻഡിക്കേറ്ററാണിത്. നമ്മൾ നേരത്തെ ലെഫ്റ്റും റൈറ്റും കിറ്റ് എടുത്തല്ലോ, അതിലോട്ട് വരുന്ന ഇൻഡിക്കേറ്റർ കേട്ടോ. ഇത് ലെഫ്റ്റ് സൈഡ് വരുന്നതാണിത്. ഇതിൻ്റെ യെല്ലോ വരുന്നുണ്ട്, പക്ഷേ ഞാൻ ഇത് തന്നെയാണ് മേടിച്ചത്. എനിക്ക് വൈറ്റാണ് ഇഷ്ടം, ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ്സാണ് ഇഷ്ടം. അപ്പോൾ അത് നമ്മൾ ലെഫ്റ്റ് ഫ്രണ്ട് ഇൻഡിക്കേറ്റർ കണ്ടു. ഇന്ന് ഇത് വരുന്നത് ലെഫ്റ്റ് റിയറാണ്. ഇത് ബാക്കിൽ ഇൻഡിക്കേറ്ററാണ്. ബാക്കിൽ ഇൻഡിക്കേറ്റർ നമ്മുടെ ഓൾമോസ്റ്റ് എല്ലാ ഹീറോ ഹോണ്ട ബൈക്കിനും വരുന്ന ഇൻഡിക്കേറ്റർ ടൈപ്പ് ഉണ്ടല്ലോ, അത് തന്നെയാണ്. നമുക്ക് തുറന്ന് കാണാം. ഇനിയിപ്പോൾ വേറെ ഉള്ളതിൻ്റെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ കരീസ്മയുടെ തന്നെ മോഡൽ നോക്കിയിട്ടുള്ള ഇൻഡിക്കേറ്ററാണ് ഓർഡർ ചെയ്തത്. ഇതും ഞാൻ വൈറ്റ് തന്നെയാണ് ഓർഡർ ചെയ്തത്. യെല്ലോ ഗ്ലാസ് ഞാൻ ഓർഡർ ചെയ്തില്ല, വിത്ത് വൈറ്റ് ഗ്ലാസ് തന്നെയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് ഫ്രണ്ടും ലെഫ്റ്റ് ബാക്കും കണ്ടു ഇൻഡിക്കേറ്റർ. ഇത് നമ്മളുടെ റൈറ്റ് ബാക്ക് ഇൻഡിക്കേറ്റർ കേട്ടോ. ഇത് റൈറ്റ് ബാക്കിൽ വരുന്ന ഇൻഡിക്കേറ്ററാണ്. ഇനി നമുക്ക് ഇപ്പോൾ ഈ ഫ്രണ്ടിലെ ലെഫ്റ്റും ബാക്കിലെ ലെഫ്റ്റും റൈറ്റും കണ്ടു. ഇനി നമ്മളുടെ ഫ്രണ്ടിലെ റൈറ്റ് ഇൻഡിക്കേറ്ററും കൂടി നമുക്ക് കാണാം. അത് ഇതാണ്. അതിനും റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഇത് ഞാൻ പറഞ്ഞ പോലെ ബൾബൊക്കെ നമുക്ക് ഇനി സെപ്പറേറ്റ് കാണാം കേട്ടോ. ഇത് റൈറ്റിലെ ഇൻഡിക്കേറ്ററാണ്. ഇത് തുറക്കാം. ഇതാണ് നമ്മുടെ റൈറ്റിൽ വരുന്ന ഇൻഡിക്കേറ്റർ വരുന്നത്. നമുക്ക് 4 കൂടി നിലത്ത് വെച്ചിട്ട് കാണാം കേട്ടോ. ഇത് ലെഫ്റ്റ്, ഫ്രണ്ട് റൈറ്റ്, ഫ്രണ്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ, റിയർ ലെഫ്റ്റ്, റിയർ റൈറ്റ് ഇൻഡിക്കേറ്റർ കേട്ടോ. 4 ഇൻഡിക്കേറ്റർ നമ്മളെടുത്ത് സെറ്റാണ്. ഇനി നമ്മളുടെ ഈ വലിയ ബോക്സ് വരുന്നത് നമ്മളുടെ ഫ്രണ്ട് മഡ് ഗാർഡാണ്. ഇതിനെ അവരെടുത്ത് നോക്കുമ്പോൾ FR ഫെൻഡർ എന്ന് വേണം കേട്ടോ സെർച്ച് ചെയ്യാൻ. നമ്മൾ ഓൺലൈനൊക്കെ നോക്കുകയാണെങ്കിൽ ഫെൻഡർ എന്നാണ് പറയണത് മഡ് ഗാർഡിന് പൊതുവേ. ഫ്രണ്ട് ഫെൻഡർ എന്നും റിയർ ഫെൻഡർ എന്നും പറഞ്ഞാൽ ഫ്രണ്ട് മഡ് ഗാർഡും ബാക്ക് മഡ് ഗാർഡും നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഞാൻ ഹീറോ ഹോണ്ടയുടെ ഓൾമോസ്റ്റ് അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ കുറേ നോക്കി വെയിറ്റ് ചെയ്തിരുന്ന് കിട്ടാതിരുന്ന മുതലാണ് അവസാനം ഓൺലൈനിൽ നിന്ന് കിട്ടിയാണ്. എനിക്കിത് കിട്ടിയതിൽ നല്ല സന്തോഷമുണ്ട്. കാരണം ഇതൊക്കെ ചെയ്തിട്ട് ആ ഫ്രണ്ട് മഡ് ഗാർഡ് ഒറിജിനൽ കിട്ടിയില്ലായിരുന്നെങ്കിൽ സുഖമാവില്ലായിരുന്നു. ഇതിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി ഒന്നും ഈ ക്വാളിറ്റി വരുന്നില്ല കേട്ടോ, ഹീറോ ഹോണ്ടയുടെ ക്വാളിറ്റി വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫ്രണ്ട് മഡ് ഗാർഡ് കിട്ടിയത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഇത് വരുന്നത് നമ്മളുടെ ഇൻഡിക്കേറ്ററിൽ വരുന്ന ലൈറ്റ്സ് ആണ്. അപ്പോൾ ഇത് നോർമലി വൈറ്റ് ലൈറ്റ്സ് അല്ല, ഇത് നമ്മളുടെ എന്താ പറയുക യെല്ലോ ടോൺഡ് ലൈറ്റ്സ് ഇല്ലേ, ഇൻഡിക്കേറ്ററിനകത്ത് കൊടുക്കുന്ന ലൈറ്റ്സ് ആണ് ഈ വരുന്നത്. ഇതിങ്ങനെ ബോക്സ് ആയിട്ടാട്ടോ വരുന്നത്, സിംഗിൾ പീസായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റില്ല. സ്റ്റോറിൽ നിന്നൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ സിംഗിൾ പീസായിട്ട് അവർ തരുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ബോക്സ് ആയിട്ട്, ഇതിപ്പോൾ ഇൻഡിക്കേറ്ററിൻ്റെ ലൈറ്റ് ആണെങ്കിലും ബാക്കിലെ ലൈറ്റ് കുറച്ച് ഞാൻ കാണിക്കും, അതിനകത്തും അങ്ങനെ തന്നെയാണ്. ഇതിലൊരു പീസിന് 33 രൂപയാണ് വരുന്നത്. 10 പീസ് വരുന്ന കാരണം 330 രൂപയാണ് വരുന്നത്. അപ്പോൾ ബൾബ് വിങ്കർന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനവും കിട്ടും കേട്ടോ. അപ്പം അത് പിന്നെ ഞാൻ ഫെൻഡറിൻ്റെ ഫ്രണ്ടിലത്തെ മഡ് ഗാർഡിൻ്റെ വില 1100 രൂപ കേട്ടോ. ഞാൻ നേരത്തെ അത് പറയാൻ വിട്ടുപോയി. ഇത് പിന്നെ നമ്മളുടെ റിയർ ആക്സിലാണ്. അത് നമ്മളുടെ ബാക്കിലെ വീലിൻ്റെയും ചെയിൻ സോക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ കണക്ട് ചെയ്യുന്ന റോഡ് ഉണ്ടല്ലോ, ആ റിയർ ആക്സിലാണിത്. പിന്നെ നമ്മളുടെ വരുന്നത് അടുത്ത് വരുന്നത് നമ്മുടെ ഫ്രണ്ടിലെ ബ്രേക്ക് പെഡൽ ബാക്കിലെ റിയർ ബ്രേക്കുമായിട്ട് കണക്ട് ചെയ്യുന്ന ഭാഗമാണ്. 66 റുപ്പീസ്, 66 രൂപയാണ് അതിൻ്റെ വില വരുന്നത്. റിയർ ബ്രേക്കാണ് കേട്ടോ.
നമുക്കിത് മാറ്റി വെക്കാം. ഇനി അടുത്ത പീസ് നോക്കാം. ഇത് എനിക്ക് തോന്നുന്നത് ബാക്കിലെ കൗളാണ്. റിയർ കൗള് സ്പോർട്സ് റെഡ്. ഇത് 1970 രൂപയാണ്. ഇത് റൈറ്റ് സൈഡിൽ വരുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ടെയിൽ ലൈറ്റിൻ്റെ അങ്ങേ അറ്റത്തോട്ട് വരുന്ന കിറ്റിൻ്റെ ഭാഗമുണ്ടല്ലോ, അതാണ് ഏറ്റവും ബാക്കിൽ വരുന്ന ടെയിൽ ലൈറ്റിൻ്റെ, അതായത് ഏറ്റവും എൻഡിലായിരിക്കും ടെയിൽ ലൈറ്റിൻ്റെ ഒരു സൈഡ് ടച്ച് ചെയ്ത് നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ റൈറ്റ് സൈഡാണ്, കാണുന്ന പോലെ തന്നെ ഇതിൻ്റെ റൈറ്റ് ഭാഗമാണ്. ഇതെല്ലാം നല്ല ഫിനിഷിലായിട്ട് വന്നിട്ടുള്ളത്. ഹീറോയുടേതായിട്ടേ സ്റ്റിക്കർ അതിൻ്റെ കൂടെ ഉള്ളത് വലിയ ഭാഗ്യമാണ്, ഇല്ലേ അതിൻ്റെ പിന്നാലെ നടക്കണം. അപ്പോൾ ഇത് ഏറ്റവും ലാസ്റ്റിൽ വരുന്ന റൈറ്റ് സൈഡ് കൗളാണ്. ഇനി ഇതുപോലെ നമ്മൾക്ക് ലെഫ്റ്റ് സൈഡിലും കൂടി ഒരു പീസ് വരണം കേട്ടോ. ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ പീസ് എടുക്കാം. ഇത് വന്നപ്പോൾ അതിനകത്ത് ഇരുന്നിട്ട് ഞെളുങ്ങി പോയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നേരെ തുറന്നെടുക്കാൻ പറ്റില്ല. ഇതിന് 1970 രൂപ തന്നെയാണ് വില. അപ്പോൾ അത് എടുക്കുമ്പോൾ ഇങ്ങനെ ബാക്കിൽ ഒട്ടിപ്പിടിച്ച പോലെ ഉണ്ട്, ബാക്കിൽ ഞെളുങ്ങിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. പാട്ട് ഞെളുങ്ങി കഴിഞ്ഞാൽ മതി, ഇല്ല അത് ബോക്സുമായിട്ട് അങ്ങനെ ഒരു ഹോളായി കിടക്കും കേട്ടോ. അത് നമ്മൾ പുറത്തെടുത്ത് കഴിയുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞെളുക്കൊന്നും വന്നിട്ടില്ല, പ്രൊട്ടക്റ്റഡാണ്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കണ്ട റൈറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ്, അതായത് ലെഫ്റ്റ് സൈഡിൽ വരുന്ന ഭാഗമാണ്. നമ്മൾ സീറ്റിൻ്റെ ഒക്കെ താഴെയായിട്ട് ബ്രേക്ക് ലൈറ്റിൻ്റെ അങ്ങേ അറ്റത്തേക്ക് ടേപ്പറിങ് വരുന്ന ലെഫ്റ്റ് സൈഡിൽ വരുന്ന പാർട്ടാട്ടോ. വെൽ ഫിനിഷിലാണ് വന്നിട്ടുള്ളത്, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്ന പാർട്ട് എന്ന് പറയുന്നത് റൈറ്റ് സൈഡ് കവറാട്ടോ. സൈഡ് കവർ ഇതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മളുടെ ഈ ഒരു ബാറ്ററി ഇരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അതിനെ കവർ ചെയ്ത് വരുന്ന ഭാഗമാണ്. ഇതാണ് നമ്മളുടെ സീറ്റിൻ്റെ ഫ്രണ്ട് ഭാഗത്തിന് തൊട്ട് താഴെയായിട്ട് വരുന്നത്. ടാങ്ക് കഴിഞ്ഞിട്ട് ബൈക്ക് ഫോളോ ചെയ്ത് പോകുന്നൊരു ഭാഗമുണ്ടല്ലോ, അവിടെ വരുന്ന കേട്ടോ ഇത് ശരിക്ക് ലെഫ്റ്റ് സൈഡിൽ വരുന്നതാണ്. അതായത് ഞാൻ നേരത്തെ ബാറ്ററിയുടെ പറഞ്ഞത്, പക്ഷേ അല്ല, എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്ത് കവറിങ് ആയിട്ട് വരുന്ന ഇതാട്ടോ ഇവിടെ. അപ്പോൾ ഇതുപോലത്തെ നമ്മളുടെ ലെഫ്റ്റ് സൈഡിൽ പീസും കൂടി ഉണ്ടാവും, നമുക്കതും കൂടെ നോക്കാം. ഇതാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ പീസ് വരുന്നത്. ലെഫ്റ്റ് LA സൈഡ് കവർ കണ്ടില്ലേ, ഇതാണ് സൈഡിൽ വരുന്നത്. നമ്മളുടെ ബാറ്ററിയുടെ ഭാഗത്തിന് കവർ ചെയ്ത് വരുന്നത് ഇതാണ്. ഇനി ഈ രണ്ട് പാർട്ടിൻ്റെയും താഴെയായിട്ട് ഒരു ബ്ലാക്ക് മാറ്റ് ഫിനിഷ് മെറ്റീരിയൽ ഉണ്ട്, അതും നമ്മളെടുത്തിട്ടുണ്ട്, നമ്മളത് കാണിക്കാം. അപ്പോൾ നമ്മൾ ബാക്കിലെ 2 പാർട്ട് കഴിഞ്ഞു, നടുക്കത്തെ 2 പാർട്ട് കഴിഞ്ഞു. പിന്നെ ഇത് വരുന്നത് 435 രൂപയാണ്. ഇത് സെൻറ്റർ കൗളാണ്, അതായത് നമ്മുടെ ബ്രേക്ക് ലൈറ്റിൻ്റെ മോൾ ഭാഗത്തായിട്ട് വരുന്നൊരു കവറിങ് പീസ് ഉണ്ടല്ലോ, അതാണ്. സീറ്റൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിൽ സെൻറ്ററിൽ വരുന്നൊരു ഭാഗമുണ്ടല്ലോ, അതാണ് കേട്ടോ ഇത് സെൻറ്റർ കൗൾ എന്ന് പറയണത്. ഇതും ഹീറോ എന്നുള്ള ലെവലിലാണ് വന്നിട്ടുള്ളത്. ഹീറോ ഹോണ്ടാന്ന് വരികയാണെങ്കിൽ നല്ലതായിരുന്നു, പക്ഷേ ഇപ്പോൾ ഹീറോ ഹോണ്ട ഇല്ലല്ലോ. നേരത്തെ പറഞ്ഞ പോലെ ഹീറോ ആയതുകൊണ്ട് എല്ലാം ഹീറോ ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇത് വരുന്നത് നമ്മളുടെ വെഡ്ജ് ലൈറ്റ്സ് ആട്ടോ. ഓക്കെ, അത് 11 റുപ്പീസ് പെർ പീസാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഹെഡ് ലൈറ്റിൻ്റെ ആ കണ്ണിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ഞാൻ കണ്ണെന്ന് പറയണത് ഹെഡ് ലൈറ്റിൻ്റെ മുകളിലെ 2 കണ്ണ് പോലത്തെ ഉള്ള പീസ് ഉണ്ടല്ലോ, അതിനകത്ത് വരുന്ന ലൈറ്റ്സ് ആണ് കേട്ടോ, വെഡ്ജ് ലൈറ്റ്സ് എന്ന് പറയും. ഇത് അതിൻ്റെ ഒരു അടിപൊളി ഭാഗമാണ്, ആ ലൈറ്റ് കത്തി നിൽക്കുന്നത് കാണാൻ. പിന്നെ ഇത് കവർ ബി ലെഫ്റ്റ് സൈഡ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു മാറ്റ് ബ്ലാക്ക് താഴെ ഒരു ഐറ്റം വരുന്നുണ്ട് നമ്മളുടെ കവറിൻ്റെ താഴെയായിട്ട്, അതാണ് ഇത് കേട്ടോ. ഇതിൻ്റെ നമ്മളുടെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ വരുന്ന ഭാഗത്തെ കവറിങ് ആണ് താഴെയായിട്ട്. നമ്മളുടെ ആ 2 വലിയ ബോക്സും കഴിഞ്ഞു നമ്മൾ. ഇനിയിപ്പോൾ 3ാമത്തെ ബോക്സ് എന്ന് പറയണത് ബാക്ക് മഡ് ഗാർഡാണ്. ഇത് ഓൺലൈൻ കിട്ടുന്നുണ്ടായിരുന്നില്ല, ഞാൻ അവസാനം അടുത്തുള്ള സ്റ്റോറിൽ പറഞ്ഞ് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. ഇതിന് 750 രൂപയാട്ടോ വില വരുന്നത്. ഇത് ബാക്ക് മഡ് ഗാർഡാണ്. ബാക്ക് മഡ് ഗാർഡ് അറിയാലോ, നമ്മളുടെ ബാക്കിലെ നമ്പർ പ്ലേറ്റും മുകളിൽ ആ സേഫ്റ്റി ഫസ്റ്റ് എയ്ഡ് കിറ്റ് പോലത്തെ ചെറിയ ടൂൾസൊക്കെ വെക്കുന്ന ഭാഗം വരുന്നതാണ്. ഇതിൻ്റെ ബാക്ക് കവർ ചെയ്ത് കിട്ടാൻ ഈ ഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് കേട്ടോ. അപ്പോൾ അത് പുതിയ സാധനം തന്നെ വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ്. പിന്നെ ഇത് ഞാൻ ഓൾറെഡി ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ മുന്നേ വാങ്ങിയതിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് പാർട്സാണ്.
ഇത് നമ്മളുടെ എൻജിൻ ഓയിലിൻ്റെ ലെവൽ ചെക്ക് ചെയ്യുന്ന ലിവറാണ്. ആ ഒരു കവറിങ്ങോട് കൂടി വരുന്ന ഭാഗം. അതിന് ഒരെണ്ണത്തിന് 18 രൂപയാണ് വരുന്നത്. അത് ഇതേപോലെ പാക്കായിട്ട് 90 റുപ്പീസിനാണ് കിട്ടിയത്. പിന്നെ ഇത് വരുന്നത് നമ്മളുടെ ഫ്രണ്ടിലത്തെ മഡ് ഗാർഡ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ബുഷുകളും അതേപോലെ ഒരു നെറ്റ് ബോൾട്ട് കേസിങ് പോലത്തെ ഒരു സാധനം ആവശ്യമുണ്ട്. അപ്പോൾ ഇത് ആ ബുഷുകളാണ് അതിൻ്റെ. പിന്നെ കേസിങ് ഇത് നമ്മളുടെ ഹാൻഡിലിൻ്റെ മോൾ ഭാഗത്ത് വരുന്ന ഹീറോ എന്ന ലേബലുള്ള ഒരു കവറിങ് ആണ്. അതൊരു ലുക്ക് ആൻഡ് ഫീലിന് നല്ല ഇതാണ്, അതുകൊണ്ട് അത് വാങ്ങിയതാണ്. അതിന് 78 രൂപയാണ് വില വരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു കേസിങ് നെറ്റ് ബോൾട്ടിൻ്റെ ഫെൻഡർ വെക്കുമ്പോൾ വെക്കുന്ന അതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫെൻഡർ വെക്കുമ്പോൾ ഇതൊക്കെ വെച്ച് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലം നിൽക്കും. ഞാൻ മുന്നേ ഒരു ബൈക്കിന് ഇതൊന്നും ഇല്ലാതെ വെച്ച് ഫിറ്റ് ചെയ്തിട്ട് കുറച്ച് കാലം ഓടിയിട്ട് വെട്ടിലൊക്കെ തട്ടി പിന്നെ പെട്ടെന്ന് പൊട്ടുമായിരുന്നു. എന്തായാലും ഒറിജിനൽ കമ്പനിയുടെ മഡ് ഗാർഡൊക്കെ ഒപ്പിച്ച് പിന്നെ ഫിറ്റ് ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടി ഫിറ്റ് ചെയ്തില്ലെങ്കിൽ പണി വേറെ കിട്ടും എന്നുള്ളതുകൊണ്ട് ഇതൊക്കെ കൂടി ഫിറ്റ് ചെയ്യാമെന്ന് വെച്ചു. പിന്നെ ഇത് ഞാൻ മുന്നേ ഓർഡർ ചെയ്ത ബ്രേക്ക് ലൈറ്റുള്ള കേട്ടോ പാക്കറ്റിൽ ഒരെണ്ണം ഞാൻ യൂസ് ചെയ്തു. ഇതും ഇതേപോലെ നമ്മളുടെ ബ്രേക്ക് ലൈറ്റിൻ്റെ ഇതിനകത്തോട്ട് പോകേണ്ട ലൈറ്റുകളാണ്, 2 ലൈറ്റുകളാണ്. അതിനൊന്ന് 23 രൂപയാണ് വില. 10 എണ്ണം ഉള്ളതുകൊണ്ട് 230 രൂപയാട്ടോ ബോക്സിൻ്റെ വില വന്നിട്ടുള്ളത്. പിന്നെ ഇത് നമ്മളുടെ ലോക്ക് സെറ്റാണ്. ലോക്ക് സെറ്റ് ഇപ്പോഴത്തെ ലോക്ക് സെറ്റിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഏതായാലും ഇത്രയൊക്കെ മാറ്റുന്ന സ്ഥിതിക്ക് ഇനി അത് മൊത്തം ഒരു ലുക്ക് ആൻഡ് ഫീൽ പുതിയത് വേണമെങ്കിൽ ലോക്ക് സെറ്റും കൂടി മാറ്റണം. ഈ ഒരു ലോക്ക് സെറ്റ് ഫ്രണ്ടിലത്തെ ഇഗ്നീഷൻ സെറ്റ് മാത്രമായിട്ട് കിട്ടും, പക്ഷേ മാറ്റുമ്പോൾ 3 കൂടി ഒരുമിച്ച് മാറ്റമല്ല. 3 കൂടി എന്ന് പറയുമ്പോൾ പെട്രോൾ ടാങ്കിൻ്റെയും ബാക്കിലെ സീറ്റിൻ്റെ താഴെ വരുന്ന കൂടി. അതാകുമ്പോൾ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വ്യത്യസ്ത കീ കൊണ്ടു നടക്കണ്ട, പെട്രോൾ ഉറക്കാനും മറ്റും ഇതിനെല്ലാം കൂടി ഈ കീ തന്നെ കൊണ്ടുനടന്നാൽ മതി. ഇത് ഹീറോയുടെ ജെന്യുവിൻ ലോക്ക് സെറ്റ് ആട്ടോ. ഇതല്ലാതെ ഫസ്റ്റ് ക്വാളിറ്റിയും സെക്കൻഡ് ക്വാളിറ്റി വേറെ ലോക്ക് സെറ്റൊക്കെ കിട്ടും. പിന്നെ പറ്റുവാണെങ്കിൽ റീസ്റ്റോറേഷനൊക്കെ ചെയ്യുമ്പോൾ ഒറിജിനൽ കീ സെറ്റ് തന്നെ മേടിക്കാൻ നോക്കുക. അതിൻ്റെ ഒരു ലുക്ക് ആൻഡ് ഫീലും ആ ഒരു കീയുടെ ഡിസൈൻ ഉണ്ടല്ലോ ആറോട് കൂടി വരുന്നത്, അത് ഇതിനകത്ത് തന്നെ വരുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ഒരു പെട്രോൾ ടാങ്കിൻ്റെ കവർ വരുന്നത്. ഇതെല്ലാം ലോക്ക് സെറ്റിൻ്റെ കൂടെ വരുന്ന 3 പീസാട്ടോ. അപ്പോൾ ലോക്ക് സെറ്റിന് 1230 രൂപയാണ് എനിക്ക് വിലയായത്. അതൊന്നും ഞാൻ ഓർഡർ ചെയ്ത് വരുത്തിയാട്ടോ, ഓൺലൈനല്ല, ഷോപ്പിൽ പറഞ്ഞ് ഓർഡർ ചെയ്ത് വരുത്തിയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബോക്സുകളിനകത്ത് ഉണ്ടായിരുന്ന സാധനങ്ങൾ ഉണ്ടായിരുന്നത്. ഇതെല്ലാം കൂടി നമ്മൾ താഴെ വെച്ചിട്ടുണ്ട്. വളരെ സന്തോഷമുള്ളൊരു മൊമെൻ്റ് കേട്ടോ, ഇത്രയും സാധനങ്ങളൊക്കെ കൂടി കണ്ട് ഇതിനെ മൊത്തം ഇനി നമ്മുടെ ബൈക്കിൽ വെച്ചിട്ട് പുതുപുത്തനായിട്ട് ഇറക്കുമ്പോഴുള്ളൊരു ഫീൽ ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യണത്. എനിക്ക് ഇത്രയും സാധനം പുതിയത് കാണുമ്പോൾ തന്നെ നല്ല സന്തോഷമാണ്. അത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ റീസ്റ്റോറേഷൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫീല് മനസ്സിലാവും. എന്തായാലും ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ ഇതെല്ലാം പുതുതായിട്ട് ചെയ്യുന്ന വീഡിയോസാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതിൻ്റെ ഇനി തുടർന്ന് പാർട്ട് 2 ആണ്. ഇതിന് മുന്നേ ഒരു പാർട്ട് 1 ചെയ്തിട്ടുണ്ട്, വണ്ടിയുടെ എക്സിസ്റ്റിംഗ് കണ്ടീഷൻ എന്താണെന്നുള്ളത്. ഇനിയുള്ള പാർട്ടിൽ ഇതൊക്കെ ഓരോന്ന് വർക്ക് ചെയ്തിട്ട് വണ്ടി ഇറക്കുന്ന ഓരോ ഭാഗങ്ങൾ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻസായിട്ടും ലൈക്സൊക്കെ ആയിട്ട് നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ എനിക്കിത് ചെയ്യാവുന്നൂടെ പ്രചോദനമാണ്. പിന്നെ ഇതിൻ്റെ അടുത്ത വീഡിയോസിന് കറക്റ്റായിട്ട് അപ്ഡേറ്റഡ് ആയിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് വീഡിയോ ഇട്ട ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമെന്ന് വിചാരിക്കണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി വീഡിയോ ചെയ്യണോ വേണ്ടെന്നുള്ളത് നിങ്ങൾ അറിയിക്കുക. അതിനനുസരിച്ചിട്ട് നമുക്ക് ബാക്കി വീഡിയോസ് ചെയ്യാം. എന്തായാലും ഞാൻ വീഡിയോ ഇറക്കാൻ വേണ്ടി വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന് പറയാം. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. താങ്ക് യു.